ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയൊരു സ്പീഡ് ബോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഇൻബോർഡ് എഞ്ചിനോട് കൂടിയിട്ടുള്ള വളരെ ഹൈ സ്പീഡിൽ പോകുന്ന 175 HP എഞ്ചിനാണിത്. ഇത് റേസിംഗ് കാറുകളിലൊക്കെ വരുന്ന പോലത്തെ ടൈപ്പ് എഞ്ചിനാണ്, ഇൻബോർഡ് എഞ്ചിനാണ്. അതുപോലെ തന്നെ ഹൈഡ്രോളിക് സിസ്റ്റമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറക്കുവാണ്. ഇതിപ്പം മറ്റേ വിഞ്ച് സിസ്റ്റം വഴിയാണ് സംഭവം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ വെള്ളത്തിലേക്ക് ഇറക്കി വിടുവാണ്. ഇതിന് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നേരെ ഇറക്കുക. നമ്മുടെ ബോട്ട് ഇപ്പം നമ്മുടെ മറ്റേ സിസ്റ്റത്തിൽ വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഇറക്കി വിടുവാണ് വെള്ളത്തിലേക്ക്. ഇതിപ്പോൾ നല്ല പവർഫുൾ സിസ്റ്റമാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിച്ചാലും അതിൻ്റെ വെള്ളം തെറിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഹൈഡ്രോളിക് വെച്ചിട്ട് നേരെ താത്തുക, റിവേഴ്സ് എടുത്താണ് അവർ പോകുന്നത്. അതിൻ്റെ സ്പീഡ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഭയങ്കര ഹൈ സ്പീഡാണ്, കണ്ടോ. പറന്നെന്ന് പറയുന്നത് നമുക്കതിൻ്റെ അതൊന്ന് കയറിയിട്ട് വീഡിയോ എടുക്കാമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ കയറി എടുത്തില്ല. കണ്ടോ അതിൻ്റെ സ്പീഡ് കണ്ടോ, ഏകദേശം